ഞങ്ങളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഉൽപ്പത്തി പുസ്തകം 4:5-7 വാക്യങ്ങൾ നമുക്ക് വായിച്ചു കേൾക്കാം. കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. എന്നാറേ യഹോവ കയീനോട്, നീ കോപിക്കുന്നത് എന്തിന്? നിന്റെ മുഖം വാടുന്നതുമെന്ത്? നീ നന്മ ചെയ്യുന്നു എങ്കിൽ പ്രസാദമുണ്ടാകുകയില്ലയോ? നീ നന്മ ചെയ്യുന്നില്ലെങ്കിലോ പാപം വാതുക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിങ്കിലേക്കാവുന്നു. നീയോ അതിനെ കീഴടക്കണമെന്ന് കൽപ്പിച്ചു. ദൈവത്തിന് സ്തോത്രം. കയീന് ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. മനുഷ്യ സമൂഹം മൊത്തത്തിൽ ഇന്ന് നേരിടുന്ന പല കെടുതികളുടെയും അടിസ്ഥാന കാരണം കോപമാണ്. പല അനർത്ഥങ്ങളുണ്ടാകുന്നത് കോപം മൂലമാണ്. കൊലപാതകങ്ങളുണ്ടാകുന്നത് കോപം മൂലമാണ്. വഴക്കുകളും പിണക്കങ്ങളും അകൽച്ചകളും കലഹങ്ങളും വൈരാഗ്യങ്ങളും പകകളും വിദ്വേഷങ്ങളും പ്രതികാര ചിന്തകളും എല്ലാം ഉണ്ടാകുന്നത് കോപം മൂലമാണ്. മനുഷ്യനെ ഗ്രസിക്കുന്ന ഒരു വലിയ മഹാപാപമാണ് കോപം. കോപം വന്നാൽ ആ കോപം മുഖത്ത് പ്രതിഫലിക്കും, മുഖം വാടും, മുഖത്ത് പ്രതിഫലിക്കും. ഒരു പഴമൊഴിയുണ്ട്, ഫേസ് ഈസ് ദി ഇൻഡെക്സ് ഓഫ് മൈൻഡ്. മനസ്സിൻ്റെ സൂചികയാണ് മുഖം, മനസ്സിൻ്റെ കണ്ണാടിയാണ് മുഖം. ഫേസ് ഈസ് ദ മിറർ ഓഫ് ഹാർട്ട്. ഹൃദയത്തിൻ്റെ കണ്ണാടിയാണ് മുഖം. ഹൃദയത്തിൽ ഉള്ളിൽ കോപം പതഞ്ഞു പൊന്തുമ്പോൾ, ഉള്ള് അമർഷം കൊണ്ട് പുകയുമ്പോൾ മുഖം വാടും, മുഖം കരിവാളിക്കും, മുഖത്തിൻ്റെ ശോഭ പോകും, മുഖത്തിൻ്റെ പ്രസാദാത്മകത്വം പോകും, മുഖത്ത് പുഞ്ചിരി വിരിയുകയില്ല. എപ്പോഴും ഒരു സൗമ്യതയും ശാന്തതയുമുള്ള മുഖം നമുക്കുണ്ടായിരിക്കണമെങ്കിൽ നമ്മുടെ ഹൃദയം ശാന്തമായിരിക്കണം, നമ്മുടെ ഹൃദയം സൗമ്യതയുള്ളതായിരിക്കണം, നമ്മുടെ ഹൃദയം ക്ഷമിക്കുന്നതായിരിക്കണം, നമ്മുടെ ഹൃദയത്തിൽ സ്നേഹമുണ്ടായിരിക്കണം, നമ്മുടെ ഹൃദയത്തിൽ ആർദ്രതയുണ്ടായിരിക്കണം, മറ്റുള്ളവരുടെ ദുഃഖം കാണാനുള്ള ഒരു സ്നേഹമനോഭാവം ഉണ്ടായിരിക്കണം, മറ്റുള്ളവരുടെ വേദനയിൽ ചേർന്ന് വേദനിക്കാനുള്ള ഒരു മനസ്സുണ്ടായിരിക്കണം. കോപം വരുമ്പോൾ നാം നമ്മെ തന്നെ മറന്നു പോകുന്നു. രക്തത്തിൻ്റെ ഗതിവേഗം വർദ്ധിക്കുന്നു, രക്തം തിളയ്ക്കുന്നു, രക്തത്തിലുള്ളതായ രോഗപ്രതിരോധ ശക്തി നശിക്കുന്നു, രോഗാണുക്കളെ ചെറുത്ത് നിൽക്കാനുള്ള നമ്മുടെ രക്തത്തിനുള്ളിൽ തന്നെയുള്ള ആ ശക്തി അത് കെട്ടുപോകുന്നു, അത് കത്തിപ്പോകുന്നു, അത് വെന്തുപോകുന്നു. രക്തം തിളയ്ക്കുന്നു കോപം മൂലം. ഏതാണ്ട് അതൊരു ഭ്രാന്താണ്, കോപഭ്രാന്ത് എന്നൊക്കെ പറഞ്ഞ് നാം കേൾക്കാറുണ്ട്. കോപഭ്രാന്ത്, കോപം ഒരു ഭ്രാന്താണ്. കാരണം സുബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. കോപിക്കുന്ന സമയത്ത് നമ്മുടെ ശരിയായ ബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. മുഖം വാടുന്നു എന്നുള്ളത് പുറമേ കാണാൻ കിട്ടും, പക്ഷേ അകത്ത് വലിയ കോളിളക്കമാണ്. അകം പുകയുകയാണ്, അകമിങ്ങനെ ഉരുകുകയാണ്, അകം തിളയ്ക്കുകയാണ്. നാം എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, അതൊന്നും നമ്മുടെ മനസ്സിൽ സുബോധത്തോടുകൂടിയല്ല ചെയ്യുന്നത്, പറയുന്നത് സുബോധത്തോടുകൂടിയല്ല. ഒന്നും നമ്മുടെ ശാന്തതയിലല്ല ഓരോന്നും. എല്ലാം പ്രക്ഷുബ്ധമായ ഹൃദയത്തിൻ്റെ ഭീകരമായ അവസ്ഥയിൽ നിന്ന് തിളച്ചു വരുന്നതായ വാക്കുകളും പ്രവൃത്തികളുമാണ്. പ്രിയപ്പെട്ടവരെ, കയ്യിന് ഏറ്റവും കോപമുണ്ടായി, ഏറ്റവും കോപമുണ്ടായി, അവൻ്റെ മുഖം വാടി. ദൈവം ചോദിച്ചു, നിൻ്റെ മുഖം വാടുന്നതെന്ത്? ദൈവം മുന്നറിയിപ്പ് തരികയാണ്, കയ്യിനെ നിൻ്റെ മുഖം വാടിയിരിക്കുന്നല്ലോ, നിൻ്റെ മുഖം വാടുന്നതെന്ത്? മുഖം വാടിയിരിക്കുന്നു. അനേകം ദൈവമക്കൾക്കും ഇക്കാര്യം മനസ്സിലായിട്ടില്ല. മുഖം വാടുന്നതിനും മുഖം പ്രസന്നതയില്ലാതാകുന്നതിനും പലപ്പോഴും കാരണം
ഹൃദയത്തിൻ്റെ കോപമാണ്. നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലെല്ലാം കോപിച്ചത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ മറന്നുപോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? വികാരാവേശം കൊണ്ട്, കോപാവേശം കൊണ്ട് എന്തെല്ലാമോ നിങ്ങൾ ജൽപ്പിച്ചു പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്തെല്ലാമോ വിളിച്ചു പറഞ്ഞു പോയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കോപാവേശം കൊണ്ട് തന്നെത്താൻ മറന്ന് എന്തെല്ലാമോ ചെയ്തു പോയത് ഓർമ്മയുണ്ടോ? കോപം ഒരു ഭീകരനായ ദുരാത്മാവിൻ്റെ ആവേശമാണ്, ഭൂതാവേശമാണത്, കോപത്തിൻ്റെ ഭൂതത്തിൻ്റെ ആവേശം. അത് ഈവിൾ സ്പിരിറ്റിൻ്റെ ഹോണ്ടിങ് ആണ്, ഈവിൾ സ്പിരിറ്റിൻ്റെ പൊസഷനാണ്, ദുരാത്മാവിൻ്റെ ബാധയാണ്. കോപം ഒരു ബാധയാണ്, എല്ലാ പാപവും ബാധയാണ്, കോപം ഒരു ബാധയാണ്. പല പാപങ്ങളും ഉറവെടുക്കുന്നത് കോപത്തിൽ നിന്നാണ്. പല പാപങ്ങളും വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതും പുകഞ്ഞു പുകഞ്ഞു കയറുന്നതും കോപത്തിൽ നിന്നാണ്. സ്നേഹിതരെ, നിങ്ങൾ ചിന്തിക്കൂ, കോപം നിങ്ങളെ ബാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ കോപിച്ച് അരുതാത്ത് സംസാരിച്ചു പോയിട്ടുണ്ടോ? കോപിച്ച് നിങ്ങളുടെ ഹൃദയത്തിൽ ഈർഷ്യയും മുഷിച്ചിലും വന്ന് നിങ്ങളുടെ നാവിൽ കൂടി അരുതാത്ത വാക്കുകൾ വന്നിട്ടുണ്ടോ? നിങ്ങളുടെ മുഖത്ത് കോപം എരച്ച് കയറിയിട്ടുണ്ടോ? നിങ്ങളുടെ മുഖത്തിൻ്റെ ആ തനതായ സൗമ്യത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? നിങ്ങളുടെ മുഖത്തിന് സ്വാഭാവികമായുള്ള ആ ഒരു ശുഭ്രത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? മുഖത്തിൻ്റെ സ്വച്ഛത നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? സ്നേഹിതരെ, നിങ്ങൾ ചിന്തിക്കൂ, കോപം പിശാചിൻ്റെ വകയാണ്, കോപം ദുരാത്മാവിൻ്റെ വകയാണ്. ഈ കോപത്തിൻ്റെ ആത്മാവ് നമ്മെ പിടികൂടാൻ ഒരിക്കലും സമ്മതിക്കരുത്, ഒരിക്കലും അതിന് വിട്ടുകൊടുക്കരുത്. ദുരാത്മാവിൻ്റെ ആ ഭീകര വ്യാപാരത്തിന് നമ്മെ തന്നെ അടിമപ്പെടുത്തി പോകരുത്. കയ്യന് ഏറ്റവും കോപമുണ്ടായി. അവന് കോപമുണ്ടായത് ആരോടാണ്? അവൻ്റെ കോപമുണ്ടായത് ദൈവത്തോട് തന്നെയാണ്. ഞാൻ കൊടുത്ത ദൈവം സ്വീകരിച്ചില്ല, എൻ്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചില്ല. കണ്ടില്ലേ, എൻ്റെ അനുജൻ അവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചിരിക്കുന്നു, എൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിച്ചില്ല. വാസ്തവത്തിൽ നിൻ്റെ മുഖം വാടുന്നത് എന്ത് എന്ന് ചോദ്യം കേട്ടപ്പോൾ അവനൊന്ന് ചിന്തിച്ച മതിയായിരുന്നു. എന്താണ് കാരണം? ദൈവം എന്തുകൊണ്ടാണ് എൻ്റെ വഴിപാടിൽ പ്രസാദിക്കാഞ്ഞത്? എൻ്റെ അനുജനായ ഹാബേലിൻ്റെ വഴിപാടിൽ ദൈവം പ്രസാദിച്ചത് എന്തുകൊണ്ടാണ്? ഒന്ന് ചിന്തിച്ചാൽ മതിയായിരുന്നു. ദൈവത്തിൻ്റെ ഒരു വചനം കേൾക്കുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ മതിയായിരുന്നു. വചനം കിട്ടിയപ്പോൾ ഒന്ന് സ്വയം ശോധന ചെയ്താൽ മതിയായിരുന്നു. എന്തോ കാരണമുണ്ടല്ലോ സ്വർഗത്തിൽ ദൈവം എന്നോട് സംസാരിക്കാൻ. ദൈവം എന്താണ് എന്നോടിങ്ങനെ പറഞ്ഞത്? നിൻ്റെ മുഖം വാടുന്നത് എന്ത്, നീ കോപിക്കുന്നത് എന്താണല്ലോ ദൈവം എന്നോട് പറഞ്ഞത്. അതിന് തക്ക കാരണമുണ്ടല്ലോ. അവൻ തിരിഞ്ഞു നോക്കിയാൽ മതിയായിരുന്നു. വാസ്തവത്തിൽ അവൻ തിരിഞ്ഞു നോക്കിയെങ്കിൽ വൻകാര്യം നടക്കുമായിരുന്നു. കാരണം ദൈവം അവൻ്റെ വഴിപാടിൽ പ്രസാദിക്കാതിരിക്കാൻ കാരണം അവനിൽ പ്രസാദിച്ചില്ല എന്നുള്ളതാണ്. യഹോവ ഹാബേലിലും അവൻ്റെ യാഗത്തിലും പ്രസാദിച്ചു, യഹോവ കയീനിലും അവൻ്റെ വഴിപാടിലും പ്രസാദിച്ചില്ല. കയീനിൽ പ്രസാദിക്കാത്തത് കൊണ്ടാണ് അവൻ്റെ വഴിപാടിൽ പ്രസാദിക്കാഞ്ഞത്. ഹാബേലിൽ പ്രസാദിച്ചത് കൊണ്ടാണ് ഹാബേലിൻ്റെ വഴിപാടിൽ പ്രസാദിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇനി ഹാബേൽ കഴിച്ചതുപോലെ ഒരു യാഗമാണ് കയീൻ നടത്തിയതെങ്കിലോ എങ്കിലും ദൈവം പ്രസാദിക്കുകയില്ലായിരുന്നു. കാരണം കയീനിൽ ദൈവം പ്രസാദിക്കുന്നില്ല. നിങ്ങൾ ദയവായി ശ്രദ്ധിക്കണം. ഹാബേൽ കഴിച്ചതുപോലെ ഒരു ആട്ടിൻകുട്ടിയെ യാഗമായി അർപ്പിക്കുകയാണ് കയീൻ ചെയ്തിരുന്നതെങ്കിൽ പോലും ദൈവം കയീനിൽ പ്രസാദിക്കാത്തതുകൊണ്ട് അവൻ്റെ യാഗത്തിൽ പ്രസാദിക്കുകയില്ലായിരുന്നു. കയീനിലാണ് പ്രസാദം വരേണ്ടത്. പ്രിയപ്പെട്ടവരെ, നമ്മിൽ ദൈവം പ്രസാദിക്കണം. നമ്മുടെ ആഗമാനമായ ആളത്വത്തിൽ ദൈവം പ്രസാദിക്കണം. നമ്മുടെ ആഗമാനമായ ആളത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരം മാത്രമല്ല, നമ്മുടെ മനസ്സ്, നമ്മുടെ പ്രാണൻ, നമ്മുടെ ആത്മാവ്, നമ്മുടെ എൻറ്റയർ ടോട്ടൽ പേഴ്സണാലിറ്റി, നമ്മുടെ മുഴുവനായ ആളത്വത്തിൽ ദൈവം പ്രസാദിക്കണം. മുഴുവനായി ദൈവത്തിൻ്റെ തമ്മിൽ പ്രസാദം വരണം. അപ്പോൾ പിന്നെ നാം കൊടുക്കുന്നതിൽ ദൈവം പ്രസാദിക്കും. നാം കൊടുക്കുന്നത് എന്തായെന്നല്ല ദൈവം നോക്കുന്നത്, കൊടുക്കുന്ന ആളെങ്ങനെയെന്നാണ് ദൈവം നോക്കുന്നത്. നാം കൊടുക്കുന്നത് എത്ര വലിയതായിട്ട് കൊടുത്താലും എത്ര വിലപ്പെട്ടതായിട്ട് കൊടുത്താലും ദൈവം പ്രസാദിക്കുകയില്ല. ദൈവം പ്രസാദിക്കണമെങ്കിൽ ദൈവം നമ്മിൽ പ്രസാദിക്കണം, നമ്മുടെ ആളത്വത്തിൽ പ്രസാദിക്കണം. നമ്മുടെ ആളത്വം ദൈവാനുരൂപമായി തീരണം. ഇവിടെ നാം കാണുന്നത് നമ്മുടെ ആളത്വം വിശ്വാസമുള്ളതായി തീരണമെന്നാണ്. കാരണം ഹാബേലിൽ പ്രസാദിക്കാൻ കാരണം ഹാബേലിൻ്റെ വിശ്വാസം ദൈവം കണ്ടു. ഹാബേലിൻ്റെ വിശ്വാസം, അതാണ് എബ്രായ ലേഖനത്തിൻ്റെ 11-ാം അധ്യായത്തിൽ നാം വായിച്ചത്. എബ്രായ ലേഖനം 11-ാം അധ്യായത്തിൻ്റെ 3-4 വാക്യങ്ങൾ നമുക്ക് വായിക്കാം. വിശ്വാസത്താൽ ഹാബേൽ, വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയീൻ്റെതിലും
ഉത്തമമായ യാഗം കഴിച്ചു. വിശ്വാസത്താൽ ഹാബേൽ ദൈവത്തിന് കയീന്റേതിൽ ഉത്തമമായ യാഗം കഴിച്ചു. യാഗം കയീന്റേതിൽ ഉത്തമമായി തീരാൻ കാരണം ഹാബേലിന് വിശ്വാസമുണ്ടായിരുന്നു. വിശ്വാസം, സത്യമായൊരു വിശ്വാസം, ഒരു നിർമ്മലമായ വിശ്വാസം, ഒരു നിഷ്കളങ്കമായ വിശ്വാസം, ദൈവത്തിൻ്റെ സ്നേഹത്തിലുള്ള വിശ്വാസം, ദൈവത്തിൻ്റെ കരുതലിലുള്ള വിശ്വാസം, ദൈവം എന്നെ കരുതുന്നു, ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതായ വിശ്വാസം, ദൈവം എന്നെ വ്യക്തിപരമായി അറിയുന്നു എന്നുള്ളതായ വിശ്വാസം, എൻ്റെ ജീവിതത്തിൽ ഞാൻ അറിയുന്നതിനേക്കാൾ കൂടുതൽ ദൈവം എന്നെ അറിയുന്നു, ഞാൻ എന്നെ കരുതുന്നതിനേക്കാൾ കൂടുതൽ ദൈവം എന്നെ കരുതുന്നു. അതൊരു വലിയ ഭാഗ്യമാണ്. വിശ്വാസം ഒരു സ്വത്താണ്. വിശ്വാസം ഒരു മൂലധനമാണ്. വിശ്വാസം സമ്പത്താണ്. പ്രിയപ്പെട്ടവരെ, വിശ്വാസം ഒരു നിധിയാണ്. നാം സൂക്ഷിക്കേണ്ടതായ ഒരു നിധിയാണ് വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസം. പ്രിയപ്പെട്ടവരെ, നമുക്ക് മനുഷ്യരിൽ വിശ്വാസമുണ്ട് പലരിലും, ദൈവമക്കളിൽ ചിലർ വിശ്വാസമുണ്ട്. അതുകൊണ്ടും ഫലമില്ല. നമുക്ക് ദൈവത്തിൽ വിശ്വാസം വരണം. അടിസ്ഥാനപരമായി കർത്താവായ യേശുക്രിസ്തു വിശ്വാസം വേണം. അതുകൊണ്ടാണ് ഫിലിപ്പിൻ കാരാഗ്രഹത്തിൽ വെച്ച് അപ്പോസ്തലനായ പൗലോസ് കാരാഗ്രഹ പ്രമാണിയോട് പറഞ്ഞത്, കർത്താവായ യേശുവിൽ നീ വിശ്വസിക്ക്, എന്നാൽ നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കണമെങ്കിൽ നീ കർത്താവിൽ വിശ്വസിക്കണം. നീ കർത്താവിൽ വിശ്വസിച്ചാൽ നിന്നിൽ ദൈവം പ്രസാദിക്കും. നീ കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീ മാത്രമല്ല നിൻ്റെ കുടുംബവും രക്ഷിക്കപ്പെടും. ദൈവത്തിന് സ്തോത്രം. ഒരു നിഷ്കളങ്ക വിശ്വാസം. സ്നേഹിതരെ, നിങ്ങൾ തിരിഞ്ഞു നോക്കൂ, നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കൂ. ഒരു നിർമ്മലമായ വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ദൈവം ജീവിക്കുന്നുള്ളതായി വിശ്വാസം. നിത്യപരിശുദ്ധനായ ദൈവം കാലത്തിൻ്റെ തികവിൽ ഒരു കന്യകയുടെ ഗർഭത്തിൽ ഉരുവായി എന്നുള്ള വിശ്വാസം. നിത്യനായ ദൈവം കാലത്തിൻ്റെ തികവിൽ ബേത്ലഹേം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ജീവനുള്ള ദൈവം ഉരുവായി ദൈവം ജനിച്ചു എന്നുള്ള വിശ്വാസം. ദൈവത്തിന് സ്തോത്രം. ജീവനുള്ള ദൈവം ബേത്ലഹേമിൽ തിരുവവതാരം ചെയ്തു എന്നുള്ള വിശ്വാസം. ദൈവത്തിന് സ്തോത്രം. 33.5 കൊല്ലം ഈ ജീവനുള്ള ദൈവം സാധാരണ മനുഷ്യരെ പോലെ സഞ്ചരിച്ചു, ഭക്ഷണം കഴിച്ചു, ജീവിച്ചു, പാപം തൊടാതെ ജീവിച്ചു. മറ്റു മനുഷ്യരെല്ലാം പാപം ചെയ്തപ്പോഴും മറ്റു മനുഷ്യരെല്ലാം പാപമുള്ളവരായിരിക്കുമ്പോഴും കർത്താവായ യേശു ക്രിസ്തു പാപമില്ലാത്തവനായി ജീവിച്ചു. 33.5 കൊല്ലം സകലരാലും നിരസിക്കപ്പെട്ട് ആരോരും ഇല്ലാത്തവനെ പോലെ, ആരും പരിഗണിക്കാത്തവനായി, ആരും ഗവനിക്കാത്തവനായി, എല്ലാവരും തെറ്റിദ്ധരിച്ചവനായി, സകലരാലും പരിഹസിക്കപ്പെട്ട്, എല്ലാവരാലും അവഹേളിതനായി അങ്ങനെ ജീവിച്ചു എന്നുള്ളതായ ഒരു വിശ്വാസം. ഒരു തെറ്റും ചെയ്യാതെ കർത്താവായ യേശുവിനെ ആ നിഷ്ഠുരന്മാരായ യഹൂദന്മാർ പിടികൂടി ക്രൂശിക്കാൻ ഏൽപ്പിച്ചു എന്നുള്ളതായ വിശ്വാസം. യേശു ക്രിസ്തു നിസ്സഹായനായി, ആരും തുണയില്ലാത്തവനായി, ആരുടെയും സഹായമില്ലാത്തവനായി, ആർക്കും സഹതാപം തോന്നാത്തവനായി അവിടുന്ന് പീലാത്തോസിൻ്റെ അരമനയിൽ കയ്യം കെട്ടി നിന്നു എന്നുള്ളതായ ഒരു വിശ്വാസം. കർത്താവായ യേശു ക്രിസ്തു ചരിത്രത്തിൻ്റെ മധ്യത്തിൽ യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് തിരുവോധാരം ചെയ്ത് 33.5 കൊല്ലം ജീവിച്ച് ഒടുവിൽ കുരിശുംപേറി ഗോകുൽത്താമലയിലേക്ക് കയറിപ്പോയി എന്നുള്ള വിശ്വാസം. ഈ ചരിത്ര സത്യം വിശ്വസിക്കുന്നതോടൊപ്പം കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ പാപത്തിൻ്റെ പരിഹാരമായി ക്രൂശിന്മേൽ 3 ആണികൾ തൂങ്ങി എന്നുള്ള വിശ്വാസം. യേശു ക്രിസ്തു ആ ക്രൂശിൽ തൂങ്ങി മരിച്ചതിന് ശേഷം 3 നാൾ ഉയർത്തെഴുന്നേറ്റു ജീവിക്കുന്നുള്ളതായി വിശ്വാസം. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നുള്ളതായി വിശ്വാസം. യേശു ക്രിസ്തു സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ സന്നിധിയിൽ ഇരിക്കുന്നു എന്നുള്ളതായി വിശ്വാസം. നമുക്ക് വേണ്ടി പക്ഷപാതം കഴിക്കുന്നുള്ളതായി വിശ്വാസം. കർത്താവായ യേശു ക്രിസ്തു ഇനി ആരും നനച്ചിരിയാത്ത സമയത്ത് ഈ ഭൂമിയിലേക്ക് തിരികെ വരുമെന്നുള്ളതായി വിശ്വാസം. 1-ാമത്തെ വരവിൽ പാപികളെ വീണ്ടെടുത്തു, എന്നാൽ 2-ാമത്തെ വരവിൽ പരിശുദ്ധന്മാരെ സ്വീകരിപ്പാൻ വരുന്നു എന്നുള്ളതായി വിശ്വാസം. യേശു ക്രിസ്തു നിത്യയുഗത്തിൽ ഈ ഭൂമിയിൽ വാഴുമെന്നുള്ളതായി വിശ്വാസം. ഒരു രാജാവ് വാഴുന്നെന്ന് യെശയ്യാ പ്രവാചകൻ യേശു ക്രിസ്തു ജനിക്കുന്നതിന് 750 കൊല്ലം മുമ്പ് പറഞ്ഞതായ പ്രവചനം നിറവേറുമെന്നുള്ളതായി വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലുള്ളതായി വിശ്വാസം. വിശ്വാസം ഒരു സ്വത്താണ്. ഈ ഒരു നിർമ്മലമായ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ ഏത് ഭീകരമായ പാപത്തെയും നിങ്ങൾക്ക് നേരിടാം. കാരണം നിങ്ങൾ വിശ്വാസത്തോടെ നേരിടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മുൻപിൽ നിൽക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവിനെ മുൻനിർത്തിക്കൊണ്ട് നിങ്ങൾ പിശാചിനോട് അടരാടുകയാണ്, സാത്താനോട് പോരാടുകയാണ്, ദുഷ്ടശക്തിയോട് പോരാടുകയാണ്. നമ്മെ തിന്മയിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ദുഷ്ടശക്തിയോട് നാം പോരാടുകയാണ്. നമ്മെ കോപിപ്പിക്കുകയും നമ്മെ അമർഷപ്പെടുത്തുകയും നമ്മുടെ ഹൃദയത്തിൽ നീരസവും കയ്പും ഉളവാക്കുകയും നമ്മുടെ ഹൃദയത്തിൽ പ്രതികാരവാഞ്ചി ഉളവാക്കുകയും ചെയ്യുന്ന ദുഷ്ടപിശാചിനോട് നിരന്തര യുദ്ധം ചെയ്യുന്നതിന് ക്രിസ്തുവിനോട് മുന്നേ നിൽക്കുന്നു എന്നുള്ളതായ ഒരു വിശ്വാസത്തിൻ്റെ തികവിൽ നാം ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇതാണ് ക്രിസ്തീയ ജീവിതം. പ്രിയപ്പെട്ടവരെ,
ഇതെല്ലാം മിഥ്യയല്ല, ഇതെല്ലാം സമ്പൂർണ്ണ സത്യമാണ്. ഇത് അനുഭവിക്കുന്നവർക്കറിയാം, അനുഭവിക്കുമ്പോൾ മനസ്സിലാകും. സെൻ്റെ കൃഷ്ണൻ ഒരിക്കൽ പറഞ്ഞു, അയ്യോ ഞാൻ ഈ മഹാസന്തോഷം അനുഭവിക്കാൻ വൈകിപ്പോയല്ലോ, ഇത്രയും വലിയ സൗഭാഗ്യമുണ്ട് എന്ന് ഞാൻ അറിഞ്ഞില്ല, ഞാനിത് അനുഭവിക്കാൻ വൈകിപ്പോയല്ലോ, ഐ എം ടു ലേറ്റ് ടു എക്സ്പീരിയൻസ് ഇറ്റ്, ഇത് ഞാനിത് അനുഭവിക്കാൻ വളരെ വൈകിപ്പോയല്ലോ, വളരെ വൈകിപ്പോയി എന്നാണ് പറയുന്നത്. കുറേ കൂടി നേരത്തെ ഞാൻ യേശുവിനെ കണ്ടെത്തേണ്ടതായിരുന്നു, കുറേ കൂടി നേരത്തെ ഈ മായയായ ലോകസുഖങ്ങളിലേക്കുള്ള കണ്ണുമാറ്റി യേശു ക്രിസ്തുവിലേക്ക് തിരിയേണ്ടതായിരുന്നു. ദൈവത്തിന് സ്തോത്രം. സെൻ്റ് അഗസ്റ്റീൻ ഒരു പരിശുദ്ധനായി തീർന്നയാളാണ്. എന്നാൽ ആദ്യം പരിശുദ്ധനല്ലായിരുന്നു, ലോകത്തിൻ്റെ അടിമത്തത്തിൽപ്പെട്ട് ഞരങ്ങുന്നൊരു പാപം മനുഷ്യനായിരുന്നു, പാപത്തിൻ്റെ ഭീകരതയിൽ ഞെരിഞ്ഞവരുന്നൊരു മനുഷ്യനായിരുന്നു, അശുദ്ധിയിൽ കെട്ടപ്പെട്ടൊരു മനുഷ്യനായിരുന്നു, വ്യഭിചാര ജീവിതത്തിൽ തകർന്നു പോയൊരു മനുഷ്യനായിരുന്നു, ധാരാളം പഠിച്ചു വിദ്യാഭ്യാസം നേടി പക്ഷേ ജീവിതം തകർത്തു കളഞ്ഞൊരാളായിരുന്നു. എന്നാൽ അഗസ്റ്റീൻ സെൻ്റ് അഗസ്റ്റീനായി മാറാൻ കാരണം, ഒരു സെയിൻ്റായി മാറാൻ കാരണം, സെയിൻ്റ് അഗസ്റ്റീൻ്റെ ജീവിതത്തിൽ കർത്താവ് യേശു ക്രിസ്തു പ്രവർത്തിച്ചു, യേശു ക്രിസ്തു ജീവിക്കുന്നുവെന്ന് വിശ്വസിക്കാൻ സൗഭാഗ്യം ലഭിച്ചു. അതിന് അദ്ദേഹത്തിൻ്റെ അമ്മ പ്രാർത്ഥിച്ചു, ഒരു ബിഷപ്പ് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു, പ്രാർത്ഥന സഹായകമായിരുന്നു. പക്ഷേ സെൻ്റ് അഗസ്റ്റീൻ മാനസാന്തരപ്പെട്ടു, മാനസാന്തരപ്പെട്ട് വ്യക്തമായൊരു തീരുമാനമെടുത്തു. എന്താണ് തീരുമാനം? ജീവിതത്തിൽ ഇത്രയും കാലം സംഭവിച്ചതെല്ലാം നഷ്ടമായിപ്പോയി, നാഥ നിങ്കലേക്ക് ഞാൻ തിരിച്ചു വരുന്നു, ഞാനിതാ മടങ്ങി വരുന്നു, എന്നെ നീ കൈക്കൊള്ളണമേ. സെൻ്റ് അഗസ്റ്റീൻ്റെ ആത്മകഥ കൺഫെഷൻസ് എന്ന് പറയുന്ന പുസ്തകം, ആ പുസ്തകത്തിൽ വായിക്കുമ്പോൾ ഈ കാര്യങ്ങൾ കാണാം. ദ കൺഫെഷൻസ്, ആത്മകഥ, ഏറ്റുപറച്ചിൽ എന്നാണ് പുസ്തകത്തിൻ്റെ പേര് തന്നെ, ഏറ്റുപറച്ചിൽ. അങ്ങനെ ഒരു പുതിയ അനുഭവം ലഭിക്കത്തക്കവണ്ണം സെയിൻ്റ് അഗസ്റ്റീൻ രൂപാന്തരപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ആളത്വത്തിൽ പിശാച് ബന്ധിച്ചിരുന്നതായ സകല ബന്ധനങ്ങളും മാറി, സകല കെട്ടുകളും പൊട്ടി, എല്ലാ ബാധകളും മാറി, ക്രിസ്തുവിൽ സ്വതന്ത്രനായി തീർന്നുകൊണ്ട് ക്രിസ്തുവിനെ ആരാധിക്കാൻ തുടങ്ങി. ഇന്ന് അനേകരും പല ബന്ധനങ്ങളിലാണ്. കോപത്തിൻ്റെ ബന്ധനമുണ്ട്, വ്യഭിചാരത്തിൻ്റെ ബന്ധനമുണ്ട്, അശുദ്ധിയുടെ ബന്ധനമുണ്ട്, വേശ്യാവൃത്തിയുടെ ബന്ധനമുണ്ട്, ദുശ്ശീലങ്ങളുടെ ബന്ധനമുണ്ട്, മദ്യപാനത്തിൻ്റെ ബന്ധനമുണ്ട്. എന്തെല്ലാം തരത്തിലുള്ള ബന്ധനങ്ങളാണ് മനുഷ്യനുള്ളത്! കഞ്ചാവിൻ്റെ ബന്ധനമുണ്ട്, മയക്ക് മരുന്നിൻ്റെ ബന്ധനമുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള ഹീനതകൾ! മൊബൈൽ ഫോണിൽ കൂടെയോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലെ ഫ്രണ്ട്ഷിപ്പിൽ കൂടെയോ നേടിയെടുക്കുന്ന പ്രണയത്തിൻ്റെ കുരുക്കുകൾ, ആ ബന്ധനങ്ങളുണ്ട്. പ്രണയത്തിൻ്റെ കുരുക്കുകൾ, പ്രേമക്കുരുക്കുകൾ. അതൊന്നും കുരുക്കാണെന്ന് അറിഞ്ഞുകൊണ്ടൊന്നുമല്ല, അതൊരു രസമായിട്ടാണ് കാണുന്നത്. രസം, ഒരു ബോയ് ഫ്രണ്ട് വേണം അല്ലെങ്കിൽ ഗേൾ ഫ്രണ്ട് വേണമെന്നൊക്കെ പിള്ളേർക്ക് തോന്നുന്നില്ലേ? അതിൻ്റെ പിന്നിലെല്ലാം വലിയ മാരകമായ വിഷമുണ്ട്. അത് പൈശാചികൻ്റെ വിഷമാണ്, അത് സാത്താൻ്റെ തന്ത്രമാണ്, മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ്, മനുഷ്യനെ മയക്കിയെടുക്കുന്ന ഒരു ഭീകര ശക്തിയാണ് ഈ പൈശാചികമായ വ്യാപാരം. അനേകർ ഇതുമൂലം അശുദ്ധിയിലേക്ക് തിരിയുന്നു, ചീത്ത പടങ്ങൾ കണ്ട് രസിക്കുന്നു. ബ്ലൂ ഫിലിംസ് എന്നൊക്കെ പറയുന്നില്ലേ, ചീത്ത പടങ്ങൾ, മ്ലേച്ഛ ചിത്രങ്ങൾ, അത് കണ്ട് രസിക്കുന്നു. വിലയേറിയ ജീവിതത്തിൻ്റെ ഏറ്റവും വിലപ്പെട്ടതായ നിമിഷങ്ങൾ പൈശാചികനും പാപത്തിനും വിട്ടുകൊടുത്തുകൊണ്ട് ജീവിക്കുന്നു. അനേകരെ പാപത്തിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നു. എന്നാൽ സഹോദരങ്ങളെ കേൾക്കൂ, കയ്യീന് ഏറ്റവും കോപമുണ്ടായി, കയ്യീൻ്റെ മുഖം വാടി. ദൈവം ചോദിച്ചു, നിൻ്റെ മുഖം വാടുന്നതെന്ത്? നീ കോപിക്കുന്നതെന്തിന്? ഒന്ന് വിനയപ്പെട്ടാൽ മതിയായിരുന്നു, സർവശക്തനായ ദൈവത്തിന് മുമ്പിൽ ഒന്ന് വിനയപ്പെട്ടാൽ മതിയായിരുന്നു. കാരണം അവന് വിനയപ്പെടാൻ കഴിയാത്തതിന് കാരണമുണ്ട്, അവന് വിശ്വാസമില്ല, ദൈവത്തെ വിശ്വാസമില്ല. എന്നെ എൻ്റെ പാപം ചൂണ്ടിക്കാണിക്കുന്നത് എൻ്റെ സൃഷ്ടാവിൻ്റെ സ്നേഹമാണ് എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എൻ്റെ പാപം ചൂണ്ടിക്കാണിക്കുന്നത്, ദൈവത്തിൻ്റെ സ്തോത്രം, ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാനൊരു വലിയ മർമ്മം നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാപം ആരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുവോ, എത്ര ശത്രുത്തോടുകൂടിയാണ് നിങ്ങൾക്ക് തോന്നിയാലും ആ ആളാണ് നിങ്ങൾക്ക് ഉപകാരി, ആ ആളാണ് നിങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നത്. നിങ്ങളുടെ തെറ്റ് നിശ്ചിതമായും കർക്കശമായും ആരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ, ആ ആൾ നിങ്ങളുടെ ഏറ്റവും വലിയ സ്നേഹിതനായിരിക്കും, ആ ആൾ നിങ്ങളുടെ അഭ്യുദയകാംക്ഷിയായിരിക്കും. ഉറപ്പാണിത്, ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആരെങ്കിലും തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ മുഖം വാടിയാലോ, ഹൃദയം നീരസപ്പെട്ടാലോ, മനസ്സിൽ പരിഭവം ഉണ്ടായാലോ, അത് ഒന്നിനു മേലൊന്നായി പാപം പെരുകും, പാപം വർദ്ധിക്കും, അപകടം വർദ്ധിക്കും. സ്നേഹിതരെ, നിങ്ങൾക്ക് ചിന്തിച്ചു നോക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റിതിരുത്തി തരാൻ ആരെങ്കിലും തയ്യാറായാൽ നിങ്ങൾ സ്വാഗതം ചെയ്യാറുണ്ടോ? ഉള്ളം കൊണ്ട് നിങ്ങൾ സ്വാഗതം ചെയ്യാറുണ്ടോ? പുറമേ സ്വാഗതം ചെയ്യും, പുറമേ നിങ്ങൾ നന്നായി എന്നോട് പറഞ്ഞ് നന്നായി എന്ന് പറയും. നിങ്ങളുടെ ഹൃദയം പുകയാറുണ്ടോ? നിങ്ങളുടെ ഉള്ളിങ്ങനെ തിളയ്ക്കാറുണ്ടോ? പിന്നെയും പിന്നെയും നിങ്ങളുടെ ഹൃദയത്തിൽ ചിന്തകൾ ഇങ്ങനെ തീർത്തു കയറി വരാറുണ്ടോ? ന്യായീകരണങ്ങൾ വരാറുണ്ടോ? നിങ്ങൾക്ക് ന്യായവാദങ്ങൾ തോന്നാറുണ്ടോ? അവകാശവാദങ്ങൾ തോന്നാറുണ്ടോ? ക്ലെയിംസ് ആൻഡ് ജസ്റ്റിഫിക്കേഷൻസ്, അതാണ് ഒരു മനുഷ്യന് വരുന്ന ഏറ്റവും വലിയ അപകടം.
ക്ലെയിംസ് ഉണ്ടായിരിക്കുക, ജസ്റ്റിഫിക്കേഷൻസ് ഉണ്ടായിരിക്കുക, അവകാശവാദങ്ങൾ ഉണ്ടായിരിക്കുക, ന്യായീകരണങ്ങൾ ഉണ്ടായിരിക്കുക. ഒരു ന്യായവുമില്ല കർത്താവേ, ഒരു ന്യായവുമില്ല. പറയണം, കർത്താവോട് പറയണം, ഒരു ന്യായവുമില്ല, എനിക്ക് ന്യായീകരണം ഒന്നുമില്ല, എനിക്ക് നീതീകരിക്കാനൊന്നുമില്ല, എനിക്ക് അഭിമാനിക്കാനൊന്നുമില്ല. ഐ എം റോട്ടൺ ത്രൂ ആൻഡ് ത്രൂ. ഞാൻ മുഴുവൻ പാവി, ഞാൻ മുഴുവൻ ചീഞ്ഞവൻ, എൻ്റെ അകം മുഴുവൻ ദുർഗന്ധം നിറഞ്ഞത്. പുറമേ അത് ആർക്കും അറിയാൻ വയ്യ, പുറമേ ആർക്കും മനസ്സിലായിട്ടില്ല. പക്ഷേ ഐ എം റോട്ടൺ ത്രൂ ആൻഡ് ത്രൂ. റോമർ ലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്ന വാക്കാണ് ഐ എം റോട്ടൺ ത്രൂ ആൻഡ് ത്രൂ. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിനധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? ഞാൻ ആഗ്രഹിക്കുന്ന നന്മ ഞാൻ ചെയ്യുന്നില്ല, ആഗ്രഹിക്കാത്ത തിന്മ ഞാൻ ചെയ്തു പോകുന്ന പോസ്റ്റൽ പറയുന്ന കരയുന്ന ഒരു വേദഭാഗമാണ് റോമർ ലേഖനം 7-ാം അധ്യായം. ആഗ്രഹിക്കുന്ന നന്മ ചെയ്യുന്നില്ല, ആഗ്രഹിക്കാത്ത തിന്മ ചെയ്തു പോകുന്നു. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, എനിക്ക് അയ്യോ കഷ്ടം. പ്രിയപ്പെട്ടവരെ, നമ്മെ തന്നെ ഇന്ന് തിരിച്ചറിയുന്നു. അതിന് സഹായകമാണ് ആരെങ്കിലും പറഞ്ഞു തരുന്നത്. നിത്യനായ ദൈവം തൻ്റെ മക്കൾ ആരിൽ കൂടെയെങ്കിലും നമുക്ക് ചില ഉപദേശങ്ങൾ തന്നു എന്ന് വരും, ചില തിരുത്തലുകൾ തന്നു എന്ന് വരും. ഉടനെ നാം തിരിയണം, നാം മനസ്സിലാക്കണം, വിനയപ്പെടണം. അതാണ് ആന്തരികമായ വിനയം. പുറമേ ഭംഗിയാക്കി കാണിക്കുന്നതല്ല വിനയം. നമ്മെ കാണുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു, അതല്ല വിനയം. നമ്മെ കാണുമ്പോൾ മുണ്ട് മടക്കി കുത്തിയുമുണ്ട് ഒന്ന് നിർത്തിയിടുന്നു, അതുമല്ല വിനയം. പ്രിയപ്പെട്ടവരെ, വളരെ വിനയപൂർവ്വം കൈയും കെട്ടി നിൽക്കുന്നു, അതുമല്ല വിനയം. വിനയം എന്താണ്? വളരെ വിനയപൂർവ്വം കൈകൂപ്പി നിൽക്കുന്നു, അതുമല്ല വിനയം. വിനയം എന്താണ്? തെറ്റ് തിരുത്താൻ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് സന്തോഷത്തോടെ കൈക്കൊള്ളുന്നതാണ് വിനയം. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ എളിമയോടെ കൈക്കൊള്ളാൻ സാധിക്കുന്നുവെങ്കിൽ അത് വർധനയിലേക്കും പ്രോഗ്രസ് അഭിവൃദ്ധിയിലേക്ക് നയിക്കും, അത് ഉത്കർഷത്തിലേക്ക് നയിക്കും. നിങ്ങൾക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകും. ദൈവത്തിന് സ്തോത്രം. കൈയിനെ വേണമെങ്കിൽ അവിടെ തിരുത്താമായിരുന്നു. നിന്റെ മുഖം വാടുന്നതെന്ത്? നീ കോപിക്കുന്നതെന്ത്? ദൈവത്തിന് സ്തോത്രം. പിന്നെ കർത്താവ് പറയുകയാണ്, എന്തിയ കാര്യം നിനക്കറിയാമോ? പാപം ഇതാ നിന്നെ ആക്രമിക്കാൻ പാത്തു കിടക്കുകയാണ് വാതിക്കൽ. വാതിൽ തുറന്നാൽ ചാടി വീഴും, ഒന്ന് തുറന്നാൽ ചാടി വീഴും. പാത്തു കിടക്കുകയാണ്, ക്രൗച്ചിങ് അറ്റ് ദ ഡോർ. പാത്തു കിടക്കുകയാണ് പാപം, ഇത് ക്രൗച്ചിങ് അറ്റ് ദ ഡോർ. അത് പാത്ത് കാത്തു കിടക്കുകയാണ്, അങ്ങനെ പതുങ്ങി കിടക്കുകയാണ്, അറിയില്ല. അങ്ങനെ ഒരാൾ ആക്രമിക്കാൻ വാതിക്കൽ നിൽപ്പുണ്ടോയെന്ന് അറിയില്ല, കാണുന്നില്ല, നേരെ കാണുന്നില്ല. പക്ഷേ പാത്തു കിടക്കുകയാണ്, ഒളിച്ചു കിടക്കുകയാണ്. പാപം വാതിക്കൽ കിടക്കുന്നു, പാപം വാതിക്കൽ കിടക്കുന്നുള്ളതായ ആ മലയാള തർജ്ജമയ്ക്ക് കുറച്ചുകൂടി വിശാലമായ അർത്ഥമുണ്ട്. ആ പാപം നിന്നെ വിഴുങ്ങാൻ, നിന്നെ നശിപ്പിക്കാൻ വാതിക്കൽ ഇങ്ങനെ ഓ പാത്ത് പാത്ത് ഒളിച്ചു കിടക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മകനെ, നീ സൂക്ഷിച്ചുകൊള്ളണം, പാപത്തെ നീ എതിർത്തുകൊള്ളണം, പാപത്തെ നീ കീഴടക്കിക്കൊള്ളണം, ഇല്ലെങ്കിൽ നിനക്ക് നാശം വരുമെന്നാണ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പാപം വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു. നിന്നെ കീഴ്പ്പെടുത്തുക, നിന്നെ വശീകരിക്കുക, നിന്നെ അപകടപ്പെടുത്തുക, നിന്നെ നശിപ്പിക്കുക, നിന്നെ മുടിച്ച് കളയുക, അതുമാത്രമാണ് പാപത്തിൻ്റെ ഉദ്ദേശം. കാരണം പാപത്തിൻ്റെ പിന്നിൽ പിശാചുണ്ട്. പാപത്തിൻ്റെ പിന്നിൽ ഏതെന്തോട്ടിൽ വന്ന് മനുഷ്യജാതിയെ ചതിച്ച ഭയങ്കരനുണ്ട്, ഭീകരനുണ്ട്. ആ പിശാജ് നിന്നെ നശിപ്പിക്കും. നിനക്ക് കോപം ഉണ്ടാക്കിയത് പിശാചാണ്, നിൻ്റെ ഹൃദയത്തിൽ അമർഷം ഉണ്ടാക്കിയത് പിശാചാണ്, നിൻ്റെ ഹൃദയത്തിൽ നീരസം ഉണ്ടാക്കിയത് പിശാചാണ്, നിൻ്റെ ഹൃദയത്തിൽ വൈരാഗ്യം തോന്നിച്ചത് പിശാചാണ്, നിൻ്റെ ഹൃദയത്തിൽ സഹോദര സ്നേഹം നഷ്ടപ്പെടുത്തിയത് പിശാചാണ്, ഇനി എന്നെ കരുതിയില്ല, എൻ്റെ വഴിപാട് കൈക്കൊണ്ടില്ല എന്ന് നിനക്കൊരു തോന്നലുണ്ടാക്കിയത് പിശാചാണ്. നിന്നിലേക്ക് നീ നോക്കിയാൽ മതിയായിരുന്നു, എന്നിൽ ദൈവം പ്രസാദിക്കുന്നില്ലല്ലോ എന്നുള്ള സത്യം നീ തിരിച്ചറിഞ്ഞെങ്കിൽ നീ വിനയപ്പെട്ടേനെ. മകനെ, പാപം വാതിക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു. നീ അതിനെ കീഴടക്കേണ്ടതാകുന്നു, അതിനെ നീ ജയിക്കേണ്ടതാകുന്നു. സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിൽ പാപത്തെ ജയിക്കാൻ എന്താണ് പോംവഴി? പാപത്തെ ജയിക്കാനുള്ള പോംവഴി ക്രൂസിലെ ത്യാഗമരണത്തോളം താഴുക, ക്രൂസിൽ കാണിച്ച സ്നേഹത്തിൻ്റെ മാതൃകയോളം താഴുക. ആ സ്നേഹം, ആ നിസ്തുല സ്നേഹം, ചങ്കുപൊട്ടി ഒഴുകിയതായ ആ തിരക്തത്തിൻ്റെ നിഷ്കളങ്ക സ്നേഹം, ഒരു തെറ്റും ചെയ്യാതെ എല്ലാവരും ഉപദ്രവിക്കപ്പെടുന്ന ആ സ്നേഹത്തിൻ്റെ നിസ്തുലമായ പ്രദർശനം, സഹോദരങ്ങളെ, അത് നാം അനുഭവിക്കുമ്പോൾ അപ്പോൾ നമ്മുടെ ഹൃദയം തകരും, അപ്പോൾ നമ്മുടെ ഹൃദയം എളിമയോടെ താഴും. നാം ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിക്കാൻ തുടങ്ങും. എൻ്റെ കർത്താവേ, തെറ്റുപറ്റിപ്പോയി, എൻ്റെ ദൈവമേ അബദ്ധം പറ്റിപ്പോയി, പാപത്തിന് ഞാൻ ഇടം കൊടുത്തുപോയി, കോപഭ്രാന്തനെ വശീകരിച്ചു, കോപത്തിൻ്റെ ആ ദുരാത്മബാധയാൽ ഞാൻ തകർന്നുപോയി, ഞാൻ സുബോധം നഷ്ടപ്പെട്ടവനായി തീർന്നുപോയി, എൻ്റെ മുഖം വാടിപ്പോയി, എൻ്റെ മുഖം മ്ലാനമായിപ്പോയി. എൻ്റെ കർത്താവേ, എൻ്റെ മുഖത്ത് കോപം ഇരച്ച് കയറി, എൻ്റെ മുഖത്ത് നീരസം കയ്പും നീരസവും കയ്പും നിഴലടിച്ചു. കർത്താവേ, കറുത്ത മേഘം പോലെ, കരിനീലമേഘം പോലെ എൻ്റെ മുഖം കരിനീലമായി തീർന്നു. മുഖത്ത് അകത്തെ കോപത്തിൻ്റെ ഭീകരമായ കറുത്ത പാടുകൾ എൻ്റെ മുഖത്ത് വന്ന് നിഴലിട്ടു.
എൻ്റെ കർത്താവ് പാപം വാതുക്കൽ കിടക്കുന്നു, എനിക്ക് മനസ്സിലായി. നാഥ, ഞാനിന്ന് ഇത് ഇപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ക്രൂസിലേക്ക് ഞാൻ നോക്കുകയാണ്, ക്രൂസിലെ ത്യാഗത്തിലേക്ക് നോക്കുകയാണ്, ക്രൂസിലെ താഴ്മയിലേക്ക് നോക്കുകയാണ്, ക്രൂസിലെ ആ സ്നേഹത്തിലേക്ക് നോക്കുകയാണ്, ക്രൂസിലെ വിനയത്തിലേക്ക് നോക്കുകയാണ്, ക്രൂസിലെ സൗമ്യതയിലേക്ക് നോക്കുകയാണ്. പിതാവേ, ഇവർ ചെയ്യുന്നതിൻ്റെ അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ച ആ നിസ്തുല സ്നേഹത്തിലേക്ക് നാഥ ഞാൻ നോക്കുകയാണ്. ഞാനിതാ താഴുന്നു. ഇനി ഞാൻ കോപിക്കുകയില്ല, ഇനി ഞാൻ പരിഭവിക്കുകയില്ല, ഇനി ഞാൻ പരാതി പറയുകയില്ല, ഇനി ഞാൻ പിടയ്ക്കുകയില്ല. ഇനി എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞാൻ ദേഷ്യപ്പെടുകയില്ല, ഞാൻ അമർഷപ്പെടുകയില്ല. കർത്താവേ, ഞാൻ താഴുന്നു, ഞാനിതാ വിനയപ്പെടുന്നു. എന്നോട് നീ മനസ്സലിയണമേ എൻ്റെ കർത്താവേ, എൻ്റെ പാപം നീ ക്ഷമിച്ചു തരണമേ. ക്രൂസിൽ ചിന്തിയ രക്തത്താൽ ഇപ്പോൾ എന്നെ കഴുകണമേ, എന്നെ കഴുകി വെടിപ്പാക്കണമേ, എന്നെ വിശുദ്ധീകരിക്കണമേ, എൻ്റെ സ്വഭാവത്തിൻ്റെ മാലിന്യങ്ങൾ മാറ്റിത്തരണമേ. ദുരാത്മാക്കൾ എൻ്റെ മേൽ അവകാശം പറയുന്നതായ സകല പാപങ്ങളുടെ ഹീനതകളിൽ നിന്ന് എന്നെ വിടുവിക്കണമേ. സ്നേഹിതരെ നിങ്ങൾ പ്രാർത്ഥിക്കൂ, കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കൂ. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ നിമിഷങ്ങൾക്കായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു, ഞങ്ങൾ നിന്നെ സ്തോത്രം ചെയ്യുന്നു. അതാ അതിൻ്റെ തിരുവചനം കേട്ട ഈ നിന്മക്കളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. അവരവരുടെ ഭവനങ്ങളിലിരുന്ന് കൊണ്ട് കേൾക്കുന്നവരെയും എൻ്റെ നാഥ അതിൻ്റെ കരം വെച്ച് ആശീർവദിക്കണമേ. എല്ലാവരെയും ക്രമയിൽ കാക്കണമേ. നാഥ ക്ഷമിക്കുവാനും സഹിക്കുവാനും എല്ലാവർക്കും ക്രമം നൽകണമേ. നാഥ വഹിക്കുവാനും എല്ലാവരെയും സ്നേഹത്തോടെ കാണുവാനുമുള്ളതായ സന്മനോഭാവം എല്ലാവർക്കും നൽകണമേ. എല്ലാവരെയും ക്രമയിൽ കാക്കണമേ. കുടുംബശാന്തി അയക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമീൻ. ഹല്ലേലൂയ്യ.